टू प्रियास किचन एल्लावर्क्कुम एंडे चानलिलोट्ट स्वागतम इन्न नम्मल इत्तिरि हेल्दी आयिट्टुल्ल ओरु तोरनाण उंडाक्कुन्नत चेरुपयर् मुळप्पिच्चतुम बीट्रूट्टिन्टे इलयुम कूडे तोरन वेच्च नोक्काम अतिन्टे एंगनेयाण उंडाक्कुन्नत एन्नुम अतिन्टे इंग्रीडियंट्स एन्ताणेन्नुम नमुक्क नोक्काम ഞാനൊരു രണ്ട് കപ്പ് ചെറുപയറ് വെള്ളത്തിലിട്ട് മുളപ്പിച്ചെടുത്തേക്കുന്നതാണിത്. ഇതിനൊരു 24 മണിക്കൂറൊക്കെ എടുക്കും. ഞാൻ മിനിങ്ങാന്ന് ഇതിനെ വെള്ളത്തിലിട്ടു, എന്നിട്ട് ഇന്നലെ അതിനെ കഴുകി വാരി വെച്ചു. ഇന്ന് നോക്കുമ്പോഴേക്കും ഇതെല്ലാം നല്ല പോലെ മുളച്ചിരിപ്പുണ്ട്. അതെടുത്തു ഒരു രണ്ട് കപ്പ്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തു, ഒരു അരമുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, രണ്ട് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, മഞ്ഞപ്പൊടി, ജീരകം, ഉപ്പ്. നാട്ടിൽ ചീര കിട്ടുവാണെങ്കിൽ ചീര വെച്ച് ഇത് ചെയ്യാവേ. നമുക്കിവിടെ ചീര ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ വർഷം ഞാൻ ബീട്രൂട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറിച്ചില്ല. അപ്പം നമുക്കത് പോയി പറിക്കാം. നിങ്ങൾക്ക് എൻ്റെ ഗാർഡനും കൂടി കാണാം ആ കൂട്ടത്തിൽ. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കിയേ. മറ്റൊരു പാൻ വെച്ചിട്ട് നമ്മുടെ ഈ ചെറുപയർ ചെറുതായിട്ട് നമുക്ക് ഈ ചട്ടിക്കകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. ഇത്തിരി ഉപ്പിട്ട്, ശകല ഉപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി നേരം വേകണ്ട കേട്ടോ. അതിന് അപ്പം അതിൻ്റെ ആ ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ പോവില്ലേ. ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അടച്ചു വെക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. പുറത്ത് പോയി ഗാർഡനിൽ പോയി നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇല പറിച്ചുകൊണ്ട് വരാം. നല്ലപോലെ കഴുകി നമുക്ക് അരിഞ്ഞെടുക്കാം. നല്ലപോലെ കഴുകട്ടെ വെള്ളം ഒഴിച്ചേ. നല്ലപോലെ കഴുകണം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി അരിഞ്ഞെടുക്കാം. അങ്ങനെ നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനെ എല്ലാം ചെറു ചെറുക്കുനു കുനാന്നരിഞ്ഞ് എടുക്കണം. അത് ഞാൻ അരിഞ്ഞുകൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഇത് ഈ തേങ്ങയും പച്ചമുളകും ജീരകവും ഒക്കെ കൂടി ഒന്ന് ഒതുക്കിയിട്ടും വരാവേ. ഞാൻ ബീട്രൂട്ടിൻ്റെ ഇല അത് നല്ലപോലെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. നമ്മൾ വെച്ചേക്കുന്ന പയറ് നോക്കാം വെന്തോന്ന്. അതും ഇതേ വെന്തു നല്ലപോലെ. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്യാസ് ഓണാക്കി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ടേ. പാൻ ചൂടായി. അതിനകത്തോട്ടൊരു 2 സ്പൂണ് ഓയിൽ ഒഴിക്കണേ. എണ്ണ ചൂടായി. ഞാൻ നേരത്തെ കടുകും മറ്റേ ഒണിയനും പറഞ്ഞില്ലായിരുന്നു ഇൻഗ്രീഡിയൻസിൻ കൂട്ടത്തിൽ. അതും കൂടി ആഡ് ചെയ്യണേ. ഇച്ചിരി കടുക് ഇടുവാണ്. കടുക് പൊട്ടി. അതിനകത്തോട്ട് ഒരു ചെറിയൊരു ഒണിയൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇടുവാണ്. ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയും ജീരകവും ഉള്ളിയും എല്ലാം കൂടി ഇടുവാണേ. മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കാം. ചെറുതായി ഒന്ന് മൂപ്പിക്കാം. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടു ഒന്ന് വഴറ്റി കൊടുക്കാതെ നല്ലപോലെ വഴറ്റി കൊടുക്കാം. നല്ലപോലെ ഇച്ചിരി ഒന്ന് ഒരു മിനിറ്റോളം ഞാൻ വഴറ്റി. അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ബീട്രൂട്ടിൻ്റെ ഇല ഇടുവാണേ. എല്ലാം കൂടി ഒന്ന് വഴറ്റുക. ഇതും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് നമ്മൾ ഇട്ടത് കാരണം ഉപ്പുണ്ടായിരിക്കും. നമ്മൾ ചെറുപയർ വേവിച്ചപ്പോഴും ശകലം ഉപ്പിട്ടാണല്ലോ വേവിച്ചത്. ഒത്തിരി ഉപ്പിട്ടാണ് നോക്കിയിട്ടിട്ടാൽ മതി.
നല്ലപോലെ ഒന്ന് അടച്ചു വെക്കാം. കുറച്ച് തട്ടി പൊത്തി വെക്കാം. നല്ലപോലെ അടച്ചു വെക്കുവാണേ ഒരു ഒരു രണ്ട് മിനിറ്റ്. ഇടയിലിടയിൽ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലപോലെ ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ വഴറ്റിയേ. മാംസത്തിനെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് വേവിച്ച് വെച്ചേക്കുന്ന മുളപ്പിച്ച ചെറുപയറി വെക്കാം. ചെറു ചേർക്കുവാണേ മുളപ്പിച്ച് വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയർ. ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുത്തതാ. അതിനകത്തോട്ട് ചേർത്തു. ഇനി നല്ലപോലെ ഇളക്കി തട്ടി പൊട്ടി ഉപ്പും നോക്കി നല്ലപോലെ ഒന്ന് അത് രണ്ടും കൂടി മിക്സ് ആകട്ടെ. രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് തട്ടിപ്പൊത്തി വെക്കണം. ഇങ്ങനെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇലയും പയർ മുളപ്പിച്ച് ചെറുപയർ മുളപ്പിച്ചതും ഉള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.